വർഷങ്ങൾക്ക് മുൻപ് മഞ്ഞുമലയിൽ ഇടിച്ചു തകർന്നു മുങ്ങിയ ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണാനായി പോയ സംഘത്തിനുണ്ടായ ദുരന്തം നടന്നിട്ട് അധികമൊന്നുമായില്ല. അഞ്ചു പേരുടെ മരണത്തിലാണ് ആ യാത്ര അവസാനിച്ചത്. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കാണുന്നതിനായി പുറപ്പെട്ട അഞ്ചു പേരും അതിദാരുണമായി മരണപ്പെട്ട ടൈറ്റൻ ദുരന്തത്തിന്റെ ഞെട്ടൽ ഇന്നും മാറിയിട്ടില്ല. അതിനിടെയാണ് പുതിയ പദ്ധതിയുടെ പ്രഖ്യാപനവുമായി ഓഷ്യൻ ഗേറ്റ് സഹസ്ഥാപകൻ ഗില്ലർമോ സോൺലൈൻ രംഗത്ത് വരുന്നത്. ശുക്രന്റെ അന്തരീക്ഷത്തിലേക്ക് മനുഷ്യനെ അയക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്കൻ കമ്പനിയായ ഓഷ്യൻ ഗേറ്റ് സഹസ്ഥാപകനായ ഗില്ലർമോ സോൺലൈൻ. 2050 ശുക്രന്റെ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ 1000 മനുഷ്യരെ അയക്കാൻ ലക്ഷ്യമിടുന്ന പുതിയ ദൗത്യത്തിന് തുടക്കം കുറിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശുക്രനിൽ ജനങ്ങൾ താമസിക്കുന്നത് തന്റെ ആഗ്രഹമാണെന്നാണ് ഗില്ലർമോ പറയുന്നത്. ശുക്രനിൽ മനുഷ്യന് നിലനിൽക്കാൻ കഴിയുന്ന പ്രതലം ഗ്രഹത്തിന്റെ ഉപരിതലത്തിന് 30 മീറ്റർ മുകളിലുണ്ടെന്ന ഗവേഷണം ചൂണ്ടിക്കാട്ടിയാണ് ഓഷ്യൻ ഗേറ്റ് സഹസ്ഥാപകന്റെ പ്രഖ്യാപനം. അവിടെ താപനിലയും മർദ്ദവും കുറവാണെന്നും അദ്ദേഹം പറയുന്നു. ഓഷ്യൻ ഗേറ്റിനെ മറക്കൂ, ടൈറ്റനെ മറക്കൂ, സോക്ടനെ മറക്കൂ. മാനവികത ഒരു വലിയ വഴിത്തിരിവിന്റെ വക്കിലാണ്. അതിനെ എതിർക്കാതിരിക്കുക. കാരണം ഒരു സ്പീഷ്യസ് എന്ന നിലയിൽ നമ്മുടെ വളർച്ചയെ അത് ബാധിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം ശുക്രനിലേക്ക് മനുഷ്യരെ അയക്കുന്നത് ഓഷ്യൻ ഗേറ്റിന്റെ പദ്ധതിയല്ല. ഗില്ലർമോ സോൺലൈൻ സ്ഥാപകനും ചെയർമാനുമായ ഹ്യൂമൻസ് ടു വീനസ് ആണ് ഈ ദൗത്യത്തിന് പിന്നിലുള്ളത്. 2020 സ്ഥാപിതമായ ഈ കമ്പനി ശുക്രനിൽ സ്ഥിരമായ മനുഷ്യ സാന്നിധ്യം സ്ഥാപിക്കുന്നതിനാലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ശുക്രനിൽ മനുഷ്യവാസം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ 2020 സോൺലൈൻ സ്ഥാപിച്ച ഗവേഷണ സ്ഥാപനമാണ് ഹ്യൂമൻസ് ടു വീനസ്. ഭൂമിയോട് സമാനമായ ഗുരുത്വാകർഷണം, താപനില തുടങ്ങിയവ അനുകൂല കാര്യങ്ങളാണെന്ന് കമ്പനിയുടെ വെബ്സൈറ്റിൽ വ്യക്തമാക്കുന്നു. ജലത്തിന് ദ്രവരൂപത്തിൽ നിലനിൽക്കാൻ അനുകൂലമായ താപനിലയാണ് ഗ്രഹത്തിലേതെന്നും റേഡിയേഷനിൽ നിന്നുള്ള സംരക്ഷണം ഭൂമിയുടേതുപോലെ തന്നെയാണെന്നും ഹ്യൂമൻസ് ടു വീനസ് വെബ്സൈറ്റ് പറയുന്നു. ടൈറ്റൻ അന്തർവാഹിനി തകർന്നുണ്ടായ ദുരന്തം പുതിയ കുതിപ്പ് ലക്ഷ്യമിടുന്ന മനുഷ്യർക്ക് തടസ്സമാകരുത് എന്നാണ് ഗില്ലർമോ പറയുന്നത്. ജൂൺ 18 അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണുന്നതിനായി യാത്ര തിരിച്ച ടൈറ്റൻ പേടകം അപകടത്തിൽപ്പെട്ടത്. സാഹസികമായ ഈ യാത്ര പുറപ്പെട്ട 1.25 മണിക്കൂറിന് ശേഷം പേടകവുമായുള്ള ആശയവിനിമയം മാതൃകപ്പലായ പോളാർ പ്രിൻസിന് നഷ്ടമാകുകയായിരുന്നു. 5 ദിവസത്തോളം വിവിധ രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ ടൈറ്റന് വേണ്ടി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഒടുവിൽ ജൂൺ 22 അമേരിക്കൻ കനേഡിയൻ കോസ്റ്റ് ഗാർഡ് അധികൃതർ പേടകം പൊട്ടിത്തെറിച്ചതായി കണ്ടെത്തുകയായിരുന്നു. ബ്രിട്ടീഷ് ശതകോടീശ്വരനായ ഹാമിഷ് ഹാരിംഗ്, ബ്രിട്ടീഷ് പൗരത്വമുള്ള പാകിസ്ഥാനി അതിസമ്പന്ന വ്യവസായി ഷഹ്സാദ ദാവൂദ്, അദ്ദേഹത്തിന്റെ മകൻ സുലൈമാൻ, ഈ കടൽ യാത്ര നടത്തുന്ന ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ സിഇഒ സ്റ്റോക്ടൺ റഷ്, ഫ്രഞ്ച് പര്യവേഷകൻ പോൾ ഹെൻറി എന്നിവരാണ് അന്തർവാഹിനിയിൽ ഉണ്ടായിരുന്നത്. ഈ 5 പേരും അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ദുരന്തത്തിന് പിന്നാലെ അമേരിക്കൻ കമ്പനിയായ ഓഷ്യൻ ഗേറ്റ് സാഹസിക യാത്രകൾ റദ്ദാക്കുകയും ചെയ്തിരുന്നു. ടൈറ്റാനിക് കാണാനുള്ള സാഹസിക വിനോദയാത്രകൾ അവസാനിപ്പിക്കുന്നതായാണ് ഓഷ്യൻ ഗേറ്റ് വ്യക്തമാക്കിയത്.